ഹലോ ആൻഡ് വെൽക്കം ടു ബോസ് ഗരാജ്. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന പോലെ ഞങ്ങളുടെ ചാനലിൻ്റെ തുടക്കത്തിൽ ഒരു പത്മിനി 130/70 റെജിസ്ട്രേഷൻ വെച്ചായിരുന്നു നമ്മൾ ചാനൽ തുടങ്ങിയത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ വർക്ക് ഡിലേ ആയി വരുവാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു ചേതക്ക് റെസ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞങ്ങളുടെ 1992 ബജാജ് ചേതക് 12 വോൾട്ട് ഇലക്ട്രോണിക്. എനിക്ക് തോന്നുന്നു ആ സമയത്താണ് ആദ്യമായിട്ട് CD ഇഗ്നിഷൻ സിസ്റ്റമുള്ള ചേതക്ക് വരുന്നത്. അതിന് മുമ്പെല്ലാം പോയിന്റ്സ് ഇഗ്നിഷൻ ആയിരുന്നു. അപ്പോൾ അതിൽ ആദ്യത്തെ ബാച്ചിൽ വന്നൊരു മോഡലാണിത്. ഇതിപ്പോൾ 15 വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുമായിരുന്നു. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ഇല്ല. പക്ഷേ ഞങ്ങൾ നോക്കിയിട്ട് എഞ്ചിനൊന്നും സീസ് ആയിട്ടില്ല, പക്ഷെ കറണ്ട് വരുന്നില്ല, അതുകൊണ്ട് സ്റ്റാർട്ട് ആവത്തില്ല. വയറിങ്ങിന്റെ ഒരു ഇഷ്യൂ മാത്രമാണ് നമ്മൾ കാണുന്നത്. ചിലപ്പോൾ പറയാനൊക്കത്തില്ല, ചിലപ്പോൾ CD ഒക്കെ പോയി കാണും, CD ഇഗ്നിഷൻ ഓയിലൊക്കെ പോയിട്ടുണ്ടാവും, അറിയില്ല. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് ആകുവാണെങ്കിൽ അതൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിലും ഇനി വരാൻ പോകുന്ന സീരീസ് ഓഫ് വീഡിയോസിലും ഇതിൽ എന്തൊക്കെയാണ് ഞങ്ങൾ റെസ്റ്റോറേഷൻ ആ ഒരു സീക്വൻസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, പൊതുവേ ഒരു ചേതക് റെസ്റ്റോർ ചെയ്യുമ്പോൾ എന്തൊക്കെ നോക്കണം. അതെ നമ്മുടെ പത്മിനി വീഡിയോ പോലെ തന്നെ അതിൽ ബോഡി വർക്ക് വെച്ചാണ് തുടങ്ങിയത്. ഇവിടെയും ബോഡി വർക്ക് വെച്ച് തന്നെയാണ് ഞങ്ങൾ തുടങ്ങുന്നത്. പിന്നെ മെക്കാനിക്കൽ വർക്കിലേക്കെല്ലാം ഡിസ്മാൻഡിൽ ചെയ്ത ശേഷം നമുക്ക് എത്താം. അപ്പോൾ അതിലേക്കെല്ലാം കടക്കുന്നതിന് മുമ്പ് തന്നെ പലർക്കും അറിയായിരിക്കും, ഈ വർഷം അതായത് 2023 മാർച്ച് 31 വരെ വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്നുള്ള ഗവൺമെൻറ് ഒരു പോളിസി ഉണ്ട്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് 5 വർഷത്തിൽ കൂടുതൽ നിങ്ങളുടെ ഏതെങ്കിലും വാഹനത്തിൻ്റെ ടാക്സ് പെൻഡിങ് ആണെങ്കിൽ അത് മാർച്ച് 31 മുമ്പായിട്ടാണെങ്കിൽ ചെറിയൊരു എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പം ഞങ്ങൾ ഓൾറെഡി ഈ സ്കൂട്ടറിന് അത് ചെയ്തു, അതുകൊണ്ട് വലിയൊരു ധനനഷ്ടം സംഭവിച്ചില്ല. പക്ഷേ ഇനിയിപ്പോൾ റീടെസ്റ്റ് ചെയ്യുമ്പോൾ എത്ര രൂപയാവും ദൈവത്തിന് അറിയാം. അത് റീടെസ്റ്റ് ചെയ്യാൻ ആദ്യം ഇത് പണിതിറങ്ങണം. അത് പണിതിറങ്ങാൻ എത്ര നാളെടുക്കുമോ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബോഡി വർക്കിങ് തുടങ്ങാം. ഇപ്പോൾ ഞങ്ങൾ ഏത് വണ്ടി ബോഡി വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് ചെയ്യുന്നത് പഴയ പെയിന്റും ബോഡി ഫില്ലറും എല്ലാം കംപ്ലീറ്റ് സ്ക്രൈപ്പ് ഓഫ് ചെയ്യുകയാണ്. അതൊരു പ്രൊസീജിയർ അങ്ങനെയാണ്. ഏതൊരു റെസ്റ്റോറേഷൻ ഒരു പ്രെപ്പ് വർക്ക് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും ഒരു പ്രോപ്പർ റെസ്റ്റോറേഷൻ അങ്ങനെ തന്നെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം കംപ്ലീറ്റ് പെയിന്റും ബോഡി ഫില്ലറും എല്ലാം സ്ക്രൈപ്പ് ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ഇതിൻ്റെ ശരിക്കുള്ള ഷേപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പം കാണുന്ന ഷേപ്പ് ചിലപ്പോൾ ഇത് സ്ക്രൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത് ആണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിന് മുമ്പ് ഇപ്പം നമ്മുടെ ഒരു വാഹനം നമ്മൾ റെസ്റ്റോർ ചെയ്യാൻ ഒരു വാഹനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡിസ്മാൻഡിൽ ചെയ്യുന്നതിന് മുമ്പ് സോഴ്സ് ചെയ്യാവുന്ന മാക്സിമം പാർട്സ് സോഴ്സ് ചെയ്ത് വെക്കുക. കോസ്മെറ്റിക് പാർട്സ് ആണെങ്കിൽ കോസ്മെറ്റിക് പാർട്സ്, കേബിൾസ്, അതുപോലുള്ള മറ്റ് മെക്കാനിക്കൽ പാർട്സ്, ഷോക്ക് അബ്സോർബർ ബുഷസ്, ഷോക്ക് അബ്സോർബർ, ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇപ്പം റെഡിലി അവൈലബിൾ ആണ്. ഇപ്പം എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് കിട്ടുമെന്ന് പറയാനൊക്കത്തില്ല. അപ്പം പറ്റുന്നത്രയും പാർട്സ് സോഴ്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം റെസ്റ്റോറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പൊതുവെ എല്ലാവരും ചെയ്യുന്നത് റെസ്റ്റോറേഷൻ തുടങ്ങിയിട്ട് അന്നേരം പാർട്സ് അന്വേഷിക്കും, അത് കൂടുതൽ ഡിലേ ഉണ്ടാക്കും. അപ്പോൾ മാക്സിമം സോഴ്സ് ചെയ്യാവുന്നതെല്ലാം അഡ്വാൻസ് ആയിട്ട് സോഴ്സ് ചെയ്ത് വെക്കുക. ഇതിലിപ്പോൾ ഓൾറെഡി ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സോഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇനിയുള്ള വീഡിയോസിൽ ഞങ്ങൾ കാണിക്കാം. നമുക്കപ്പോൾ ആദ്യം ബോഡി വർക്കിൽ തുടങ്ങാം. പതിവ് പോലെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ട് മഡ്ഗാർഡ് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൽ ടോട്ടലി ഔട്ട് ഓഫ് ഷേപ്പ് ആണ്. ഒറിജിനൽ മഡ്ഗാർഡാണ്, പക്ഷേ അത് ടോട്ടലി ഔട്ട് ഓഫ് ഷേപ്പ് ആണ്. അപ്പോൾ അതിന് സ്ക്രൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പാച്ച് വർക്ക് ചെയ്ത് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. പറ്റുമെന്നാണ് പ്രതീക്ഷ. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ മഡ്ഗാർഡ് മേടിക്കേണ്ടി വരും. അപ്പോൾ ഈ മഡ്ഗാർഡ് നമ്മളതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലും കുറച്ച് ഡിസൈൻ എലമെൻറ്റ്സ് ഉണ്ട്, കുറച്ച് ലൈൻസും കുറച്ച് കേർവ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ റീഷേപ്പ് ചെയ്തെടുത്ത് പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിൽ നിന്നുള്ള ഭംഗി ഒട്ടും കിട്ടത്തില്ല. പ്രത്യേകിച്ച് ചേതക്കിനും ബജാജ് 150 ആദ്യം തൊട്ടുള്ള സ്കൂട്ടേഴ്സിന് താഴെ ഒരു റിബ് ഉണ്ട്. അതെ, അത് പല വണ്ടികൾ നോക്കിയാലും പാച്ച് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ലൈൻ ഒന്നും കാണാറില്ല. അല്ലെങ്കിൽ പെയിന്റ് ചെയ്യാൻ നേരം പൊട്ടിയിട്ട് അതങ്ങ് അടച്ചു കളയും. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഞങ്ങൾ ക്ലോസ് ആയിട്ട് കാണിക്കാം. അപ്പോൾ അത് ആ ലൈൻ പ്രോപ്പർ ആയിരിക്കണം. പിന്നെ അതുപോലെ മഡ്ഗാർഡിന്റെ ഷേപ്പ്. പിന്നെ വരുന്നത് മെയിൻ ബോഡിയിൽ വരുന്ന ഓർണമെന്റ് ഇതാണ്ടിത്. ആ ഓർണമെന്റ് ഇപ്പോൾ ഒറിജിനൽ കിട്ടത്തില്ല. പണ്ട് ഒറിജിനൽ കിട്ടുമായിരുന്നു. അതുകൊണ്ട് എല്ലാ റെസ്റ്റോറേഷനും മുമ്പും ആൾക്കാർ അത് റിമൂവ് ചെയ്തിട്ട് പുതിയതിടാറായിരുന്നു പതിവ്. അതിടാനൊരു പ്രത്യേകം ടൂളുണ്ട്. ഒരു ടെഫ്ലോൺ ബോൾസ് ആണ്, അതോ നൈലോൺ ബോൾസ് റോളേഴ്സ് ഉള്ളൊരു ടൂളുണ്ട്, അത് പ്രസ് ചെയ്തിടാൻ. പക്ഷെ ഇപ്പം അത് ഒറിജിനൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അത് റിമൂവ് ചെയ്യുന്നില്ല. ഇതിന് മുമ്പ് ഞങ്ങൾ റെസ്റ്റോറേഷൻ ചെയ്തിരുന്നു, ഒരു ബജാജ് 150. അതിലും അത് ഒറിജിനൽ ആയിരുന്നുകൊണ്ട് ഞങ്ങൾ അത് റിമൂവ് ചെയ്തില്ല. കാരണം ഇപ്പം കിട്ടുന്നതെല്ലാം മറ്റേ വലിയ സൈസിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റഡ് പോലത്തെ അത് അത്ര കൂടുതൽ ഇച്ചിരി ഫ്ലാഷിയാണ്. അത് തന്നെയല്ല, അത് ആ ഒരു ഫിനിഷ് ഇല്ല. അപ്പൊ ആ ഒറിജിനൽ ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഏറ്റവും നല്ല, ഇളക്കാൻ ശ്രമിക്കാതിരിക്കുക.
പിന്നെ ബോഡി വർക്ക് മെയിനായിട്ടും ചേതക്കിന് പണി വരുന്നത് ഈ പ്ലാറ്റ്ഫോമിലാണ്. പ്ലാറ്റ്ഫോം ഡാമേജ്ഡ് ആകാറുണ്ട്. ഇതിലും കുറച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ താഴത്തെ ഫുഡ് സ്ട്രിപ്സ് എല്ലാം മിസ്സിംഗ് ആണ്. ഫുഡ് സ്ട്രിപ്സ് എല്ലാം ഇനിയിപ്പോൾ സോഴ്സ് ചെയ്യണം. ഇപ്പം കിട്ടുന്നത് ലോ ക്വാളിറ്റി ആണ്, പക്ഷെ വേറെ നിവൃത്തിയില്ല. ഇപ്പം നിങ്ങളുടെ വണ്ടിയിൽ ഒറിജിനൽ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് കളയരുത്. കാരണം അത് പിന്നെ കിട്ടാൻ പ്രയാസമാണ്. അത് നമുക്ക് ക്ലീൻ ചെയ്തൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഒറിജിനൽ ഫുഡ് സ്ട്രിപ്സ്. റബ്ബർ നമുക്ക് വേറെ യൂസ് ചെയ്യാം. റബ്ബർ നമുക്ക് വേറെ എന്തെങ്കിലും ജനറിക് ആയിട്ടുള്ളത് യൂസ് ചെയ്യാം. പക്ഷെ അലൂമിനിയം അതിന്റെ ഷേപ്പ് കറക്റ്റ് ഒറിജിനൽ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നുള്ളത് ഇതിന് പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട്. പണ്ട് എക്സ്പോർട്ട് ക്വാളിറ്റി ചേതക്കിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പക്ഷെ ഇതിനവര് ഫ്രണ്ടിലേക്ക് മാറ്റി. ഇത് വേറൊരു ആ നോസൊക്കെ മാറ്റിയിട്ട് വേറൊരു രീതിയിലാക്കി. അതെ. പക്ഷേ ഈ മോഡലിന് 1992 ഇറങ്ങിയ മോഡലിന് റിയർ ഇൻഡിക്കേറ്റേഴ്സ് ടെയിൽ ലൈറ്റിൽ ഇൻ്റഗ്രേറ്റഡ് അല്ല. ഇതിലിപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ആണ് ഇരിക്കുന്നത്. ശരിക്കും ഈ സൈഡിലായിട്ട് ഇവിടെ തന്നെ ഒരു പ്ലാസ്റ്റിക് പീസ് വരും. അതിലാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. അത് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അത് സോഴ്സ് സാധിക്കുവാണെങ്കിൽ അത് തന്നെയായിരിക്കും ഞങ്ങൾ വെക്കുന്നത്. അതാണ് ഇതിൻ്റെ ആ ഒരു ഒറിജിനൽ ലുക്ക്. പിന്നുള്ളത് സൈഡ് ബോക്സിന്റെ അടിവശമൊക്കെ എപ്പോഴും തുരുമ്പ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്ത് തന്നെ ചെക്ക് ചെയ്യണം. പിന്നെ റിംസ് ഇതിലെ റിംസ് എല്ലാം ശോകമാണ്. എല്ലാ റിംസും ഓൾമോസ്റ്റ് പകുതി ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ അത് കുറേയൊക്കെ നമുക്ക് റെസ്റ്റോർ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സ്ക്രാപ്പിൽ നിന്ന് തന്നെ തപ്പിയെടുക്കേണ്ടി വരും. പുതിയത് ആഫ്റ്റർ മാർക്കറ്റ് വരുന്നുണ്ട്, പക്ഷെ അതിന്റെ ഒന്നും ക്വാളിറ്റി നമുക്ക് പറയാനൊക്കത്തില്ല. മെറ്റൽ തിക്നെസ് ഒക്കെ വളരെ കുറവാണ്. മഡ്ഗാർഡും ആഫ്റ്റർ മാർക്കറ്റ് വരുന്നുണ്ട്, പക്ഷെ അതിന്റെ മെറ്റൽ തിക്നെസ് ആ ഷേപ്പ് ഒക്കെ പിന്നെ അത് നമ്മൾ റീഷേപ്പ് ചെയ്യേണ്ടി വരും. അതിനെക്കാട്ടി നല്ലത് ഒറിജിനൽ ഷേപ്പ് ചെയ്തെടുക്കാമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നുള്ളത് എന്തായാലും കുറെ കാര്യങ്ങൾ ഡിസ്മാൻഡിൽ ചെയ്ത ശേഷം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും ചേതക്കിൽ റെസ്റ്റോർ ചെയ്യുമ്പോൾ പലരും മറന്നു പോകുന്നൊരു കാര്യമാണ്, ഇതിന് ഓരോ സൈഡിലേക്ക് ഒരു സ്റ്റോപ്പർ ഉണ്ട്. ഈ സ്റ്റോപ്പർ തേഞ്ഞ് ഒടുവിൽ സ്റ്റോപ്പർ തേയ്മാനം വന്ന് ഈ ഹെഡ്ലൈറ്റിന്റെ റിം ഇവിടെ വന്ന് തട്ടാറുണ്ട്. അതൊരു കോമൺ പ്രോബ്ലം ആണ് ബജാജ് സ്കൂട്ടേഴ്സിൽ. അത് എപ്പോൾ ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് വരുന്ന ആ സ്റ്റോപ്പർ അലൂമിനിയം സ്റ്റോപ്പർ. അതെ, അത് വെൽഡ് ചെയ്ത് തിക്കാക്കിയിട്ട് നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് പ്രശ്നം വരത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഇത് റെസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ ഹെഡിൽ ചെയ്യേണ്ട മറ്റൊരു കാര്യം, പലപ്പോഴും ഈ ഗിയറും പിന്നെ ആക്സിലേറ്ററും ഇതിനെല്ലാം നല്ല എക്സസീവ് പ്ലേ വരും. പലരും ഇത് ശ്രദ്ധിക്കത്തില്ല. പെയിന്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേ രീതിയിൽ സെറ്റ് ചെയ്യും, പിന്നെ ഈ പ്ലേ കിടക്കും. കുറെ കഴിയുമ്പോഴത്തേനും പ്ലേ കൂടി ഒരു ദിവസം ഇവിടം വെച്ച് ഇത് കയ്യിൽ ഒടിഞ്ഞിരിക്കും. അപ്പോൾ അതൊരിക്കലും ചെയ്യരുത്. ഇത് ഡിസ്മാൻഡിൽ ചെയ്ത് പെയിന്റിങ്ങിന് മുമ്പ് തന്നെ ഏതെങ്കിലും ഒരു നല്ല ലെയ്ത്തി കൊടുത്ത് അത് ബുഷ് ചെയ്ത് ഒട്ടും ക്ലിയറൻസ് ഇല്ല, ഒട്ടും എക്സസീവ് പ്ലേ ഇല്ലാത്ത രീതിയിൽ അതും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നുള്ളത് എനിക്ക് തോന്നുന്നു കൂടുതൽ പറയാനുള്ളത് നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്ത ശേഷമേ സാധിക്കുകയുള്ളൂ. കാരണം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നീടുള്ളൊരു കാര്യം, പഴയ ചേതക്കിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കോസ്റ്റ് റിഡക്ഷൻ വന്നൊരു സമയമാണ് ഈ ലേറ്റ് 80s early 90s ഒക്കെ പറയുന്നത്. ചേതക്കിൽ ഒരുപാട് പാർട്സ് അവർ പ്ലാസ്റ്റിക്കിലേക്ക് കൺവേർട്ട് ചെയ്തു. ആദ്യം തന്നെ മഡ്ഗാർഡിൽ വരുന്ന ഓർണമെന്റ് അതൊക്കെ പിന്നെ പോട്ടെന്ന് വെക്കാം. ഇതിൽ എഞ്ചിനിൽ വരുന്ന ആ കൂളിംഗ് ഫാനും കവറും അത് പ്ലാസ്റ്റിക് ആക്കി. അത് ഒറിജിനൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നില്ല. അത്ര നല്ല ക്വാളിറ്റി അല്ല. കാരണം ഇപ്പോൾ ഓൾറെഡി ഒന്നും ചെയ്യാതെ തന്നെ അതെല്ലാം പോയി, അതെല്ലാം വിതേർഡ് അവേ ആണ്. അപ്പോൾ അത് കഴിവതും പഴയ ചേതക്കിൽ വന്ന മെറ്റൽ തന്നെ സോഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. കൂളിംഗ് ഫാനൊക്കെ പണ്ട് അലൂമിനിയം ആണ് വന്നത്, കാസ്റ്റ് അലൂമിനിയം. അപ്പോൾ അത് കിട്ടിയാൽ അത് തന്നെ സോഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ലൈഫ് ലോങ് അത് കിടന്നോളും. ഇത് നമ്മളിപ്പോൾ ഒറിജിനൽ പ്ലാസ്റ്റിക് സോഴ്സ് ചെയ്താലും അടുത്ത 10 വർഷം കഴിയുമ്പോൾ അത് പോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ഡിസ്മാൻഡിൽ ചെയ്ത ശേഷം ഒരു വീഡിയോ ചെയ്യാം. ഇതിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. കംപ്ലീറ്റ് ഡിസ്മാൻഡിൽ ചെയ്ത് കംപ്ലീറ്റ് സ്ക്രൈപ്പ് ഓഫ് ചെയ്തിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരുന്ന വീഡിയോസിൽ ഉണ്ടാവുന്നതായിരിക്കും. ഈച്ച് ആൻഡ് എവറി സിംഗിൾ തിങ്, കാർബറേറ്റർ സർവീസ് ചെയ്യുന്നത്, എഞ്ചിൻ റീബിൽഡ് ചെയ്യുവാണെങ്കിൽ അത്. പക്ഷേ എഞ്ചിൻ ഞങ്ങൾ കഴിവതും റീബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ വേണ്ടി വരും തോന്നുന്നില്ല. ലെറ്റ്സ് സീ. അതെ. പിന്നെ ബാക്കിയുള്ള ജനറൽ ഡിസ്മാൻഡ്ലിംഗ്, അസംബ്ലി, ഇതിൻ്റെ എല്ലാം വീഡിയോസ് ഞങ്ങൾ ചെയ്യാം. പിന്നെ ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട്, അതായത് ഒരാൾക്ക് സ്വയം ചെയ്യാവുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ വീഡിയോസ് ചെയ്യാം. ഞങ്ങൾ സ്വയമാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഓൾറെഡി കുറച്ച് വണ്ടികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്ന ഇൻഫർമേഷനെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി വരും വർക്കുകളിൽ ഡിലേ വരില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിലേ വന്നില്ലെങ്കിൽ ഉടനെ വീഡിയോകൾ ഇടുന്നതായിരിക്കും. ഡിലേ വരും.
റെസ്റ്റോറേഷൻ എന്ന് പറയുമ്പോൾ ഡിലേ വരും. അതെ, നമ്മളൊരു 2-3 മാസം കൊണ്ട് തീർക്കാതൊക്കെ പറഞ്ഞ് തുടങ്ങും, പക്ഷെ 2 വർഷം കൊണ്ടായിരിക്കും തീരുന്നത്. ഇതിന് മുമ്പ് ചെയ്ത സ്കൂട്ടർ 1 വർഷം എടുത്തത്. എനിവേ, താങ്ക്സ് ഫോർ വാച്ചിങ് ബോസ് ഗരാജ്. സീ യു സൂൺ വിത്ത് അനദർ വീഡിയോ. താങ്ക് യു.